ഒരു ഓണക്കാലത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ആ ഓണക്കാലത്തിൻ്റെ പ്രത്യേകത നമ്മുടെ ജനത്തിന് പ്രത്യേകിച്ച് ഈ നാളുകളിൽ വളരെയധികം കഷ്ടപ്പെടുന്ന വിശക്കുന്ന അവരെ സന്ധിക്കുവാനായിട്ടുള്ള ഒരു സംരംഭം. സഭകളിലും വരുമാനം കുറവാണ്, അതേപോലെ തന്നെ എല്ലാ മേഖലകളിലും, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാ മേഖലകളും വളരെ പ്രതിസന്ധിയിലാണ്. പക്ഷെ നമ്മുടെ ഇടവകളിലുള്ള ശുശ്രൂഷകന്മാർ, അവരുടെ കുടുംബങ്ങൾ, അതേപോലെ വിശ്വാസികളുടെ കുടുംബങ്ങൾ വളരെയധികം പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള ഒരു കരുതൽ, ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ നമ്മുടെ വിഭവങ്ങളെ പങ്കുവയ്ക്കാനായിട്ട് എല്ലാ മിക്കവാറും എല്ലായിടവും ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മഹായിടവുകയായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനം. മഹായിടവിൽ സമ്പത്തുള്ളതുകൊണ്ടല്ല, കാരണം ഇവിടെ തന്നെ വളരെ പ്രതിസന്ധി ഉണ്ട്, അതെല്ലാ പേർക്കും അറിയാം. കാരണം സാമ്പത്തികമായിട്ട് നമ്മൾ വളരെയധികം പ്രതിസന്ധിയിലാണ്. അതിൻ്റെ മധ്യത്തിലും നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് സഹായിക്കാനായിട്ടുള്ള ഒരു വലിയ പദ്ധതി. അപ്പോൾ വിശക്കുന്നവന് ആഹാരം നൽകുന്ന ഈ ഒരു വലിയ കർമ്മ പദ്ധതി, അതിന് നമുക്ക് ഈ ഓണക്കാലത്ത് വിജയിപ്പിക്കണം. അതിനുവേണ്ടി വളരെയധികം ശക്തമായ നേതൃത്വം, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് സെക്രട്ടറി മറ്റത്യാവശ്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാനായിട്ട് സാധിക്കാത്തത്. എന്നാൽ കമ്മിറ്റി അംഗങ്ങൾ എല്ലാ പേരും വളരെയധികം താല്പര്യത്തോടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സഭയുടെ ആ ഒരു വലിയ ദർശനം, സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, സഭയുടെ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ മഹായിടവയെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്. മഹായിടവുക എന്ന് പറയുന്നത് ഈ ആവശ്യത്തിലിരിക്കുന്നവരുടെ അടുത്ത് ചെന്ന് അവരെ ശുശ്രൂഷിക്കുന്ന തരത്തിൽ ആയിത്തീരണം. അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ആ ഒരു തരത്തിലാണ് നമ്മൾ ഈ നാളുകളിൽ ചിന്തിക്കുന്നത്. നമ്മൾ ആവശ്യത്തിലിരിക്കുന്നവരെ സന്ധിക്കുവാനായിട്ട് ഇപ്പോൾ പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ കുറേ കാര്യങ്ങൾ നടന്നു വരുന്നു, വളരെ സജീവമായിട്ട് പാലിയേറ്റീവ് കെയറിൻ്റെ കാര്യങ്ങൾ. അതേപോലെ നിറവ് പദ്ധതിയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൊബൈലും പഠന സൗകര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുന്നു. ഈ ഇല്ലായ്മയുടെ കാലഘട്ടത്തിലും നമ്മൾ നൽകുന്നതിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. വളരെ വേദനാജനകമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, 2 വർഷം 4 മാസം ഈ മഹായിടവകയെ ജനാധിപത്യത്തിലൂടെ കടന്നു വന്ന് ഈ മഹായിടയുടെ വളർച്ചയ്ക്ക് യാതൊന്നും ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി പരമാവധി കേസും അതേപോലെ ഏതെല്ലാം തരത്തിൽ ബിഷപ്പിനെയും അതേപോലെ വൈരാഗ്യമുള്ള എല്ലാ പേരെയും അവർക്കെതിരായി മഹായിടവ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി, അതേപോലെ മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടർ തുടങ്ങി ആർക്കൊക്കെ ഉപദ്രവം ഉണ്ടാക്കാമോ ആ രീതിയിൽ 2 വർഷം 4 മാസം. അതുകൊണ്ടാണ് സിനഡ് പറഞ്ഞു വിട്ടത്. സിനഡ് അതുകൊണ്ടാണ് പറഞ്ഞു വിട്ടത്. ഇപ്പോൾ ദക്ഷിണേന്ത്യാ സഭയിൽ 7 മഹായിടവുകളിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്, കാരണം അവിടെ ഒന്നും ഇലക്ഷൻ നടത്താനായിട്ട് സാധിച്ചില്ല. ഇവിടെയും ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ കോവിഡ് സാഹചര്യത്തിൽ നമ്മൾ അതിനുവേണ്ടി പരിശ്രമം തുടങ്ങിയിരിക്കുകയാണ്. നമുക്കൊരു ജനാധിപത്യത്തിലൂടെ കാര്യങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് പറഞ്ഞ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഒന്നും ചെയ്യുന്നില്ല എന്നല്ല. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ സിനഡ് വയ്ക്കുന്നത് ഏത് മഹായിടയിൽ വെച്ചാലും
വളരെ ആക്റ്റീവായിട്ട് അവിടെയുള്ള അഡ്മിനിസ്ട്രേഷൻ നടക്കണം. അത് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ പെട്ടെന്ന് തോന്നും ഇവിടെ മാത്രമാണെന്നില്ല, ഏഴ് മഹായിടങ്ങളിൽ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ്. മധ്യ കേരളയിൽ, ഈസ്റ്റ് കേരളയിൽ തുടങ്ങി തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ ആ ഒരു ക്രമീകരണം. അതെന്തിനു വേണ്ടിയാണ്? അഡ്മിനിസ്ട്രേഷൻ നടക്കണം, ഒരു മഹായിടയുടെ അഡ്മിനിസ്ട്രേഷൻ നടക്കണം. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷം നാല് മാസം അതല്ല ഇവിടെ സംഭവിച്ചത്. അതെല്ലാം പിന്നീട് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്നും ഒക്കെ പിന്നാലെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതല്ല നമ്മുടെ ഏറ്റവും പ്രധാനം. ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലൂടെ ഈ മഹായിടോകെ ജനത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, പ്രയോജനപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ഈ കോവിഡ് പ്രതിസന്ധി വന്നപ്പോൾ നമുക്കറിയാം സാമ്പത്തിക മേഖലയാണ് ഏറ്റവും കൂടുതൽ തകർന്നത്. അപ്പോൾ ആ തകർച്ചയുടെ മധ്യത്തിലും നമുക്കുള്ള വിഭവങ്ങളെ നമുക്ക് പങ്കുവെച്ച് ആ ഒരു തരത്തിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കുമോ എന്നാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ മഹായിടോയുടെ എല്ലാ മേഖലകളും ഇന്നും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായിട്ട് തന്നെ പാലിയേറ്റീവ് കെയറും നിറവ് പദ്ധതിയും അതേപോലെ മറ്റ് സാമ്പത്തികമായി സന്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പലർക്കും ഒരു സംശയമുണ്ട്, അയ്യോ ജനാധിപത്യത്തിലാണല്ലോ എല്ലാം നടക്കുന്നതെന്ന്. അത് വെറുതെ, ജനാധിപത്യത്തിൽ ഒന്നും നടക്കില്ല എന്ന് രണ്ട് വർഷം നാല് മാസം നമുക്ക് തെളിയിച്ചു തന്നു. ഒരു കാര്യവും നടക്കില്ല. നടക്കും, ബിഷപ്പിനെതിരെ കുറേ കേസുമൊക്കെ കൊടുത്ത്, വൈരാഗ്യമുള്ളവരുടെ എല്ലാം പുറത്ത് കേസ് കൊടുത്ത്, മലയാളത്തിൽ എഴുതാൻ അറിഞ്ഞുകൂടാത്തവർക്ക് തമിഴിലുള്ള ഇത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത് കേസ് കൊടുക്കാനും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിദഗ്ധമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അറിയാമായിരുന്നു. അതേസമയം ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിലാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വന്നത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ആഹാരം കൊടുക്കാനായിട്ട് പോയതാണ് ഉറിയാക്കോട്. അവിടെ പോയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്താണ് മഹായിടോക ഒരു ഡിസ്ട്രിക്റ്റിലോ ഒരു പള്ളിയിലോ ചെയ്യുമ്പോൾ അവിടുത്തെ പുരോഹിതന്മാരും അവിടെയുള്ള കമ്മിറ്റിക്കാരെല്ലാം ആ കാര്യത്തിൽ സഹകരിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കും. അത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണ്, മഹായിടോയായിട്ട് ചെയ്യുന്ന കാര്യമാണ്. മഹായിടോയെ മാറ്റി നിർത്തി ഒന്നും ചെയ്യാൻ ഒക്കില്ല. മഹായിടയുടെ കീഴിലാണ് ഈ സഭകളെല്ലാം. മഹായിടയുടെ കീഴിലാണ് എല്ലാ നിയന്ത്രണങ്ങളും വരുന്നത്. അതുകൊണ്ട് മഹായിടയിൽ നിന്ന് മാറി നിന്നൊന്നും ചെയ്യാൻ ഒക്കില്ല. ഈ കാലഘട്ടത്തിൽ രണ്ട് വർഷം നാല് മാസം കഴിഞ്ഞ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? 1959 ഈ മഹായിടോ രൂപം കണ്ടത്. അപ്പോൾ എത്ര വർഷമായെന്ന് നിങ്ങൾക്കറിയാം. ആദ്യമായിട്ട് പട്ടക്കാരെ കൊണ്ട് ട്രാൻസ്ഫറിനെതിരെ കേസ് കൊടുപ്പിച്ചു ഈ മഹായിടയിൽ. അതിവിടെ നടക്കും, വേറെ ഒരു ഡയസിസിലും നടക്കില്ല. പട്ടക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ സസ്പെൻഡ് ചെയ്തവനെ ഇപ്പോഴും പള്ളിയിൽ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. എത്ര കാലം പിടിച്ചു നിർത്തും? പിന്നെ മുൻ സെക്രട്ടറി തന്നെ പോയി പള്ളി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്തൊരു നാണം കെട്ട പ്രവർത്തനമാണ് ഈ ദക്ഷിണ കേരളം മഹായിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. പള്ളി പ്രതിഷ്ഠിച്ചിരിക്കുന്നു മുൻ സെക്രട്ടറി. ഇതെവിടെ നടക്കും? ഇതെല്ലാം ഇവിടെ നടക്കും. അപ്പോൾ നമ്മൾ ജനാധിപത്യത്തിൽ വലിയ പ്രബുദ്ധരാണ്, മനസ്സിലായില്ലേ? നമ്മൾ വളരെ പ്രബുദ്ധരാണ്. നേറ്റിങ്ങര ഡിസ്ട്രിക്റ്റില് ഷാരോൻ പ്ലാവിലമൂല, അവിടെ ഒരു റിട്ടയേർഡ് അച്ഛനെ പറഞ്ഞു വിട്ടു അവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട്, ആ പള്ളി പ്രതിഷ്ഠിക്കാനായിട്ട്. ഇതെവിടെ നടക്കും? ഇവിടെ നടക്കും, വേറെ ഒരിടം നടക്കില്ല. ഇതൊക്കെയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ അച്ഛന്മാരൊക്കെ വന്നത്? ഞാൻ അച്ഛന്മാരാരെയും കുറ്റം പറയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഈ മഹായിടയോട് ചേർന്ന് നിന്ന് ഈ മഹായിടയുടെ വളർച്ചയിലാണ് പങ്കുചേരേണ്ടത്. പകരം ഒരു വ്യക്തിയുടെയും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഈ മഹായിടയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത്
വളരെ ദോഷം ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. ഗ്രൂപ്പ് മീറ്റിംഗ് ഒരുമിച്ച് കൂടി അച്ഛന്മാരെയും വിളിച്ചിരുത്തിയാണ് പഠിപ്പിക്കുന്നത് പള്ളിയിൽ പൈസ കൊടുക്കരുതെന്ന്. അച്ഛന്മാർ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതെവിടെ നടക്കും? ഇവിടെ നടക്കും, ഈ മഹാടയിലേ നടക്കും, വേറെ ഒരിടം നടക്കില്ല. 24 മഹാടയുള്ളതിൽ ഇതൊക്കെ ഇവിടെ നടക്കും. അച്ഛന്മാർ ഉൾപ്പെടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്, പള്ളിക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ വരുമാനം വരരുത്. അപ്പോൾ അവിടെ വരുമാനം കുറയും, ഇവിടെ സെൻ്ററിൽ വരുമാനം കുറയും. ഈ സെൻ്ററും പള്ളിയെന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതാരുടെ വളർച്ചയാണ്? ഒരുമിച്ചുള്ള വളർച്ചയാണ്. നമ്മുടെ പാവപ്പെട്ട ജനത്തെ നമ്മൾ സംരക്ഷിക്കണം, അവർക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കണം. അവർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടെ ഇവിടെ എന്താണെന്നുള്ളത്? ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. 1959 രൂപം കൊണ്ട മഹായിടയിൽ ഈ 62 വർഷമായി ഒരു ട്രാൻസ്ഫറിനെതിരെ കേസ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇവൻ കേസ് കൊടുപ്പിച്ചു അച്ഛന്മാരെ കൊണ്ട്. ആരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതിവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ചുറ്റിലുമുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ളവരാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ക്ഷേത്രങ്ങളിലോ അവരുടെ പള്ളികളിലോ ഇതൊന്നും നടക്കില്ല, ഇതെല്ലാം ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ അത്രമാത്രം നമ്മൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അത്രമാത്രം നമ്മൾ പുറകിലോട്ട് പോകുമ്പോൾ, കാരണം നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്ന നേതൃത്വം, ലീഡർഷിപ്പ്, അപ്പോൾ ഒരു ബിഷപ്പിനെ മാറ്റി നിർത്തി ഒരുത്തൻ ചെന്ന് പള്ളി പ്രതിഷ്ഠിക്കുന്നു, അവൻ തന്നെ ഒരു അച്ഛനെ ഒരു പള്ളി പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു വിടുന്നു, അച്ഛന്മാർ മഹാടയ്ക്കെതിരായിട്ട്, ഇത് എനിക്കെതിരായിട്ട് പോകുന്നതല്ല, മഹാടയ്ക്കെതിരായിട്ട് CSI സഭയ്ക്കെതിരായിട്ട് കോടതിയിൽ ട്രാൻസ്ഫറിനെതിരെ കേസ് കൊടുപ്പിക്കുന്നു. പിന്നെ ഏത് പ്രശ്നം വന്നാലും ഇതെല്ലാം കേസ് കൊടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 2 വർഷം 4 മാസം പറഞ്ഞു വിട്ടതിന് ശേഷം ഇത് തന്നെയാണ് തുറന്നുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ പ്രയാണം ചെയ്യുന്ന കുറേ അച്ഛന്മാരും അൽമായരും. ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ മഹായിടയെക്കുറിച്ചുള്ള കരുതലും, ഇത് മഹായിടയാണ്, ഈ മഹായിടയെ സംരക്ഷിക്കേണ്ടത്, ഈ മഹായിടയിലുള്ള ജനത്തെ പരിപാലിക്കേണ്ട ചുമതലയാണ് അൽമായർക്കും. അതേപോലെ അതുകൊണ്ടാണ് കമ്മറ്റിക്കാരെ വിളിച്ചത്. അത് അച്ഛന്മാരെയും കമ്മിറ്റിയിൽ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയാണ് ക്ഷണിച്ചത്. അപ്പോൾ ഒരു വലിയ കൂട്ടം പാടില്ല എന്നുള്ളത് കൊണ്ടാണ് കുറഞ്ഞ പക്ഷം ഈ രീതിയിൽ കൂടി വരാനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചുമതല എന്താണ്? ഈ ജനത്തെ നമുക്ക് എങ്ങനെ സഹായിക്കാനായിട്ട് സാധിക്കും? നിങ്ങളുടെ വിലയേറിയ സമയമാണ് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ആയിരിക്കുന്നത്. ഇതിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ഈ മഹായിടോക എപ്പോഴും സമ്പന്നന്മാരുടെ മഹായിടയല്ല, ഈ മഹായിടോ എപ്പോഴും സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, പട്ടിണി കിടക്കുന്നവരുടേതാണ്. അങ്ങനെ ഒരു മഹായിടോകയാണ് ഈ ദക്ഷിണ കേരള മഹായിടോ. അപ്പോൾ നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയും പ്രവർത്തനവും ഈ ഓണ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടാൻ ദൈവം കൃപ ചെയ്യട്ടെ. ആലോചനകളിലൂടെ നമുക്കിന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാം. എല്ലാ പേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മഹായിടോയിൽ ഈ നാളുകളിൽ ഒത്തിരി പേരെ ഈ രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെ ജനങ്ങൾക്ക് ആ ഒരു നിർദ്ദേശം നൽകുകയും ആരാധനകളൊക്കെ കോവിഡ് മാനദണ്ഡം പാലിച്ച് നമ്മൾ ക്രമീകരിക്കുകയും അങ്ങനെ നമ്മുടെ ജനത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തന മേഖലകൾ, പുതിയ പുതിയ മേഖലകളെ കണ്ടെത്തുന്ന ഒരു കാലഘട്ടമായി തീരട്ടെ. ദൈവത്തോട് നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം ഈ മഹാമാരിയിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കുവാൻ. അതുകൊണ്ട് നമുക്ക് ഈ ഓണ കാലഘട്ടം ഒരു അനുഗ്രഹത്തിൻ്റെ, എല്ലാവർക്കും സന്തോഷിക്കാനുള്ള ഒരവസരമായി, കൂട്ടായ്മയുടെ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്ഘാടന കർമ്മം കൂടെ നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.